Hi everyone, I'm Dilsha latheef. COA Peripheral Devices എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്ക്. Peripheral Devices. എന്താണ് ഒരു Peripheral Devices? A peripheral device is an internal or external device that connects directly to a computer or other digital device but does not contribute to the computer's primary function, such as computing. അതായത് ഒരു കമ്പ്യൂട്ടറിനെയോ വേറൊരു ഡിജിറ്റൽ ഡിവൈസിനെയോ ഡയറക്റ്റായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഇൻറ്റേർണലോ എക്സ്റ്റേണലോ ആയിട്ടുള്ള ഡിവൈസാണ് പെരിഫറൽ ഡിവൈസ്. അത് ഒരു കമ്പ്യൂട്ടറിൻ്റെ പ്രൈമറി ഫങ്ഷനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല, കമ്പ്യൂട്ടിങ് പോലെയുള്ള. ഇറ്റ് ഹെൽപ്സ് എൻഡ് യൂസേഴ്സ് ആക്സസ് ആൻഡ് യൂസ് ദ ഫങ്ഷനാലിറ്റി ഓഫ് എ കമ്പ്യൂട്ടർ. ഒരു കമ്പ്യൂട്ടറിനെ ആക്സസ് ചെയ്യാനും അതിൻ്റെ ഫങ്ഷനാലിറ്റി യൂസ് ചെയ്യാനും വേണ്ടി എൻഡ് യൂസേഴ്സിനെ ഇത് ഹെൽപ്പ് ചെയ്യും. A peripheral device is also called a peripheral, computer peripheral, input output device, IO device എന്നിങ്ങനെയൊക്കെ ഒരു പെരിഫറലിനെ നമുക്ക് വിളിക്കാം. A peripheral device provides input-output functions for a computer and serves as an auxiliary computer device without computing intensive functionality. ഒരു പെരിഫറൽ ഡിവൈസ് കമ്പ്യൂട്ടറിനും അതുപോലെ തന്നെ സെർവറിനും ഇൻപുട്ട് ഔട്ട്പുട്ട് ഫങ്ഷനുകൾ ഒരു ഓക്സിലറി കമ്പ്യൂട്ടർ ഡിവൈസ് പോലെ നൽകും, വിത്തൗട്ട് കമ്പ്യൂട്ടിംഗ് ഇൻറ്റൻസീവ് ഫങ്ഷനാലിറ്റി. പെരിഫറൽ ഡിവൈസ് കണക്ട് വിത്ത് എ കമ്പ്യൂട്ടർ ത്രൂ സെവറൽ IO interfaces such as communication, universal serial bus and serial ports such as serial advanced technology attachment ones. കമ്മ്യൂണിക്കേഷൻ, യൂണിവേഴ്സൽ സീരിയൽ ബസ്, സീരിയൽ പോർട്സ് തുടങ്ങിയ IO ഇൻ്റർഫേസ് യൂസ് ചെയ്തിട്ട് ഒരു പെരിഫറൽ കമ്പ്യൂട്ടറായിട്ട് കണക്ട് ചെയ്യും. മൗസ്, കീബോർഡ്, പ്രിൻ്റർ, മോണിറ്റർ, വെബ് ക്യാം, സ്കാനർ, സ്പീക്കേഴ്സ്, എക്സ്റ്റേണൽ ഡ്രൈവ്, USB ഫ്ലാഷ് ഡ്രൈവ്, CD-ROM തുടങ്ങിയവയാണ് ഒരു പെരിഫറൽ ഡിവൈസിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. There are several types of peripherals, although they are commonly divided into 3 broad categories. അപ്പോൾ ഒരു പെരിഫറൽ കോമൺ ആയിട്ട് 3 കാറ്റഗറി ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇൻപുട്ട്, ഔട്ട്പുട്ട്, സ്റ്റോറേജ് ഡിവൈസ്. ഇൻപുട്ട് ഡിവൈസ് എന്ന് വെച്ചാൽ കൺവേർട്ട് ഇൻകമിങ് ഇൻസ്ട്രക്ഷൻ ഓർ ആക്ഷൻസ് ഫ്രം ദ യൂസേഴ്സ് ഇൻ ടു വിയബിൾ ഇൻഫർമേഷൻ ദാറ്റ് ക്യാൻ ബി ഇൻ്റർപ്രിറ്റഡ് ബൈ ദ കമ്പ്യൂട്ടർ. അതായത് യൂസേഴ്സിൽ നിന്നുള്ള ഇൻകമിങ് ഇൻഫർമേഷൻസ്, ആക്ഷൻസ് അത് കമ്പ്യൂട്ടറിന് മനസ്സിലാവുന്ന രീതിയിൽ കൺവേർട്ട് ചെയ്യാനാണ് ഇൻപുട്ട് ഡിവൈസ് ഉള്ളത്. ഔട്ട്പുട്ട് പെരിഫറൽസ് ട്രാൻസ്ലേറ്റ് digital signals into information that can be interpreted or utilized by the end user. ഡിജിറ്റൽ സിഗ്നലുകൾ എൻഡ് യൂസേഴ്സിന് മനസ്സിലാവുന്ന രീതിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഔട്ട്പുട്ട് പെരിഫറൽസ് ഉള്ളത്. സ്റ്റോറേജ് പെരിഫറൽസ് ആർ യൂസ്ഡ് ടു സ്റ്റോർ ആൻഡ് റെക്കോർഡ് ഡാറ്റ സ്റ്റോർ ചെയ്യാനും റെക്കോർഡ് ചെയ്യാനും വേണ്ടിയിട്ടാണ് സ്റ്റോറേജ് പെരിഫറൽസ് യൂസ് ചെയ്യുന്നത്. Internal and external hard drives, CD-ROM and DVD drives and flash memory drives ഇതൊക്കെയാണ് ഒരു സ്റ്റോറേജ് പെരിഫറലിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. Depending on whether the peripheral is located inside or outside the computer system case, it can be further classified as an internal or external peripheral device. അതായത് ഒരു പെരിഫറൽ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൻ്റെ ഉള്ളിലാണോ പുറത്താണോ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നതെന്നുള്ളതിനെ ആശ്രയിച്ച് അതിനെ 2 ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. എക്സ്റ്റേണൽ പെരിഫറൽ എന്നും ഇൻറ്റേർണൽ പെരിഫറൽ എന്നും. An external peripheral can be connected via many different type of cable and connection. ഒരു എക്സ്റ്റേണൽ പെരിഫറൽ ഡിഫറെൻറ്റ് കേബിളിലൂടെയും കണക്ഷനിലൂടെയും കണക്ട് ചെയ്തിട്ടുണ്ട്. Today, the most common connection for external
പെരിഫറൽ ഈസ് എ USB കണക്ഷൻ. അപ്പോൾ USB കണക്ഷനാണ് മോസ്റ്റ് കോമൺ എക്സ്റ്റേണൽ പെരിഫറൽ, ബോത്ത് ബിക്കോസ് most computers have several ports available and because of the simplicity of the plug and play feature. And അടുത്തത് internal storage device ആണ്, such as hard disk are usually connected with a SATA cable, while DisplayPort and HDMI are the most popular connection for displays and monitors. ഡിസ്പ്ലേസിനും മോണിറ്റേഴ്സിനും മോസ്റ്റ് പോപ്പുലറായിട്ട് ഉള്ള ഒരു കണക്ഷൻസാണ് ഡിസ്പ്ലേ പോർട്ടും അതുപോലെ തന്നെ HDMIയും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മൾ പെരിഫറൽ ഡിവൈസസ് എന്നുള്ള ടോപ്പിക്കിൽ പറയാനുള്ളത്.